हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी। ക്ലിയർ ആണോ മാതാ ജി? സൗണ്ട് ഉണ്ടോ? ക്ലിയർ ആണല്ലോ മാതാ ജി. ഉണ്ട് മാതാ ജി, ക്ലിയർ ഉണ്ട്. ക്ലിയർ ആണ് മാതാ ജി. ഓക്കെ മാതാ ജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे. हरे कृष्णा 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 हरे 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 राम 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 हरे. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഉപദേശാമൃതത്തില് 3-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ആദ്യത്തെ 2 ശ്ലോകങ്ങൾ പഠിച്ചു. ആദ്യത്തത് വാചോവേഗം മനസക്രോധവേഗം ജിഹ്വാവേഗം ഉദര ഉപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷയേന ധീര സർവമപീമം പൃഥ്വീംസ ശിഷ്യ. പൃഥ്വിയിൽ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ള വ്യക്തി 6 കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞു. അതേതൊക്കെയാണ് 6 കാര്യങ്ങൾ? വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, ജനനേന്ദ്രിയം, ഉദരം, ജനനേന്ദ്രിയം. ഹരിബോൾ. ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. 2-ാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്താണ് പഠിച്ചത്? വീണ്ടും 6 കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ഈ 6 കാര്യങ്ങൾ 2-ാമത്തെ ശ്ലോകത്തിൽ ഈ 6 കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? ഒഴിവാക്കേണ്ട 6 കാര്യങ്ങൾ. അത് നമ്മളുടെ ഭക്തിയെ നശിപ്പിക്കുന്ന, ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അത് ഏതൊക്കെയാണ്? അമിത ശേഖരം, അമിത പ്രയത്നം, അനാവശ്യ ജൽപ്പനം, ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, സംസാരിക്കുക, നിയമഗ്രഹ. ഓക്കെ. അത്യാഹാരം എന്ന് പറഞ്ഞാൽ അമിതമായി ആഹാരം കഴിക്കുക എന്നുള്ളത്, ആവശ്യത്തിൽ കൂടുതൽ സംഭരിക്കുക. അത്യാഹാര. പ്രയാസ എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനം, ഇതേപോലെ കിടന്ന് കഠിനാധ്വാനം ചെയ്യുന്നതും നമ്മുടെ ഭക്തിക്ക് നാശം വിതയ്ക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്ന അധ്വാനം എന്തിനു വേണ്ടിയായിരിക്കണം? ഭഗവത് സേവനത്തിന് വേണ്ടിയായിരിക്കണം. ഭൗതികമായിട്ടുള്ള കാര്യത്തിന് അമിതമായി കഠിനാധ്വാനം ചെയ്യുന്നത് ഭക്തിക്ക് തടസ്സമായിട്ടുള്ളതാണ്. പിന്നെ അത്യാഹാര, പ്രയാസ, അനാവശ്യമായിട്ടുള്ള സംസാരം, കുറ്റം പറയുക, ഇതെല്ലാം പ്രജൽപ. പിന്നെ നിയമാഗ്രഹ. 2 അർത്ഥം വരും. നിയമാഗ്രഹ, നിയമാഗ്രഹ. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ പാലിക്കാതിരിക്കുക, അതാണ് നിയമാഗ്രഹ. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ നിയമം പാലിക്കുക.
എന്തിനാണ് നിയമത്തിന് നിയമം വേണ്ടി നിയമം ചെയ്യുന്നത് പാലിക്കുക. എന്നറിയാതെ നിയമങ്ങൾ പാലിക്കുന്നു. നിയമത്തിന്റെ എസൻസ് അറിയാതെ നിയമം പാലിക്കുന്നതാണ് നിയമാഗ്രഹം. നിയമാഗ്രഹത്തിന് നമുക്ക് ഒരു ഉദാഹരണം നമുക്ക് ഭഗവാന്റെ കൃഷ്ണലീലയിലുണ്ട്. ഒരു ബ്രാഹ്മണ സ്ത്രീകളടുത്ത് ശരിക്കും ആ ബ്രാഹ്മണരെല്ലാരും യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യജ്ഞം ചെയ്യുന്നത് എന്തിനാണ്? യജ്ഞകുണ്ഡം, ഭഗവാന്റെ വായയാണ് യജ്ഞകുണ്ഡം. അപ്പൊ ഭഗവാന് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് യജ്ഞത്തിൽ. സ്വയം ഭഗവാൻ തന്നെ തന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് വിശക്കണു, ആഹാരം വേണമെന്ന് പറഞ്ഞപ്പോ ഈ യജ്ഞം ചെയ്യുന്നവരെന്താ ചെയ്തത്? അവരെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. എന്നാൽ ആ ബ്രാഹ്മണ പത്നിമാരെന്താ ചെയ്തത്? അവർക്ക് എല്ലാം കളഞ്ഞിട്ട്, ഭഗവാൻ ചോദിച്ചതാണ്, കൃഷ്ണൻ ചോദിച്ചതാണ്, കൃഷ്ണന് വിശക്കണോ, അങ്ങനെ എല്ലാം എടുത്തു കൊടുത്തു. അപ്പൊ ഈ യജ്ഞങ്ങൾ ചെയ്യുന്ന ബ്രാഹ്മണർക്ക് അവര് നിയമങ്ങൾ പാലിക്കുകയാണ്. പക്ഷെ എന്തിനാണ് നിയമം പാലിക്കണേന്ന് അറിയാതെയാണ് അവര് ചെയ്യുന്നത്. അപ്പൊ അതാണ് നിയമാഗ്രഹം. അമിതമായി നിയമം ചെയ്യുന്നു, പക്ഷെ നിയമം ചെയ്യുന്നതിന്റെ പ്രയോജനം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നറിയാതെ ചെയ്യുന്നത് നിയമാഗ്രഹം. അടുത്തത് അടുത്തത് നമ്മൾ കണ്ടു ജനസംഘ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് കൂട്ടുകെട്ട്, ഭൗതികമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട്. കൂടാതെ ഭൗതികവാദികൾ മാത്രമല്ല, ഈ മായാവാദി ഫിലോസഫി പറയുന്ന ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ടും നമ്മുടെ ഭക്തിക്ക് വിനാശമാണ്. കൂടാതെ സിദ്ധന്മാര് ചില ശക്തികൾ തരാം എന്ന് പറഞ്ഞ്, ചിലര് നമ്മൾ സാധാ മനുഷ്യരെക്കാളും കുറച്ച് സിദ്ധികളുള്ള വ്യക്തികളായിരിക്കും. അങ്ങനെ സിദ്ധികളുള്ള വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ടും നമ്മളുടെ ഭക്തിക്ക് വിനാശമാണ്. ഇനി ജനസംഘ. അടുത്തത് അത്യാഗ്രഹം. ലൗല്യം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം. അത്യാഗ്രഹം കാരണം നമുക്ക് എന്തൊക്കെ വരാം? ചിലപ്പോ 3 കാര്യങ്ങൾ വരും. 3 കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയും അത്യാഗ്രഹം വന്നാൽ. ഏതായിരുന്നു? ഭുക്തി, സിദ്ധി, മുക്തി, സിദ്ധി. അതെ. ഭുക്തി, മുക്തി, സിദ്ധി, ഈ 3 കാര്യം. ഭുക്തി എന്ന് പറഞ്ഞാൽ കൂടുതൽ ഭൗതികമായിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് പോവുക, കൂടുതൽ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടാനുള്ള ആഗ്രഹം. മുക്തി എന്ന് പറഞ്ഞാൽ ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോവുക. സിദ്ധി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓരോ ശക്തികൾ ലഭിക്കാനായിട്ട് അതില് ആഗ്രഹിച്ച്, നമ്മളെ ലക്ഷ്യം തന്നെ എന്താണ്? ഭഗവാന്റെ ധാമത്തിലെത്തുക, ഭഗവാനെ സേവിക്കുക. ഭഗവത് സേവനമാണ് നമ്മളുടെ ലക്ഷ്യം. ഭഗവത് ഭക്തി ലഭിക്കുക. അതിൽ നിന്ന് വേർതിരിച്ച് നമ്മുടെ അത്യാഗ്രഹം വന്നു കഴിഞ്ഞാൽ ഈ 3 കാര്യങ്ങളിലേക്ക് പോകും. പക്ഷെ നമ്മൾ ഈ അത്യാഗ്രഹത്തെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഏതിലാണ് നമുക്ക് അത്യാഗ്രഹം വരേണ്ടത്? നമുക്ക് ഭഗവത് ഭക്തി ലഭിക്കാനുള്ള അത്യാഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അതല്ലേ ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മളൊരു ശ്ലോകം കണ്ടു അല്ലേ? നമ്മൾ എത്ര ജന്മം പുണ്യകർമ്മം ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഭക്തി ലഭിക്കുകയില്ല. അതിന് ഏറ്റവും വേണ്ടത് നമുക്ക് അത് വേണം എന്നുള്ള അത്യാഗ്രഹമാണ്. അപ്പൊ ആ അത്യാഗ്രഹം എവിടെയെങ്കിലും കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക. അപ്പൊ നമ്മൾക്ക് ഉള്ളിലുള്ള ഭക്തി വളരാൻ നമുക്ക് അതിയായ ആഗ്രഹം, ഭക്തി വേണം എന്നുള്ള ആഗ്രഹം വരിക എന്നുള്ളതാണ് ആദ്യമായിട്ട് വേണ്ടത്. അപ്പൊ ഇതാണ് 6 കാര്യങ്ങൾ ഭക്തിക്ക് വിനാശം വരുത്തുന്നത്. ഇനി 3ാമത്തെ ഉപദേശാമൃതത്തില് ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് അടുത്ത നിർദ്ദേശം. അപ്പൊ ശ്രീ രാധാഗോവിന്ദന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ഭക്തിക്ക് സഹായിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ മൊത്തം 11 ശ്ലോകങ്ങളുണ്ട്. 7 ശ്ലോകങ്ങൾ വരെ വൈദി സാധനാ ഭക്തി, 8ാമത്തെ ശ്ലോകം രാഗാനുഗ സാധനാ ഭക്തി, അടുത്ത 9 തൊട്ട് 11 ഭാവഭക്തി, പ്രേമഭക്തി. നമ്മളിപ്പോ വൈദി സാധനാ ഭക്തിയാണ്. അതായത് നിയമങ്ങളെല്ലാം പാലിച്ച് നമ്മൾ ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത്, ഇതെല്ലാം നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളാണ്. ഇതൊക്കെയാണ് തുടക്കക്കാര്. നമ്മൾ ഈ വൈദി സാധനയിൽ കൂടിയാണ് നമ്മൾ മറ്റു ഭക്തിയിൽ ഓരോ ലെവലിലേക്ക് ഉയരുന്നത്. ഇപ്പൊ നമ്മള് ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം ഓരോ കാര്യങ്ങൾ, നാമം ജപിക്കുക, 4 നിയമങ്ങൾ പാലിക്കുക, ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക, ഇതെല്ലാം വൈദി സാധന കൊണ്ട് നമുക്ക് ഗുരുവും
ശാസ്ത്രവും പറഞ്ഞത് പ്രകാരം നമ്മൾ ആ ഒരു ഇഷ്ടത്തോടു കൂടി ല്ല നമ്മള് ഇപ്പൊ ചെയ്യുന്നതെല്ലാം ഒരു മെക്കാനിക്കലായിട്ട് ഒരു യാന്ത്രികമായിട്ട് പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു. അത് പ്രകാരമാണ് നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതാണ് വൈദി സാധനയിൽ വരുന്നതാണ്. അപ്പൊ വൈദിയിൽ കൂടിയാണ് നമ്മൾ പയ്യെ പയ്യെ രാഗാനുഗയിലെത്തും. പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി, ഇങ്ങനെയാണ് ഓരോ സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുക. അപ്പം ഇപ്പോൾ നമ്മൾ വൈദി സാധന ഭക്തിയിലുള്ള കാര്യങ്ങൾ. അപ്പൊ ആദ്യത്തെ രണ്ടാമത്തെ ശ്ലോകങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടു. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം എന്താണെന്ന് നോക്കാം. ഉത്സാഹ നിശ്ചയാത്തൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാൽ സദോവൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. അപ്പൊ നേരത്തെ ഇതിന് തൊട്ടു മുമ്പുള്ള ശ്ലോകത്തില് ഷഡ്ഭിർ ഭക്തി വിനശ്യതിയായിരുന്നു, അതായത് ഭക്തിക്ക് വിനാശം വരുത്തുന്നത്. ഇവിടെ എന്താണ്? ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി, ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ. ഈ 6 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഭക്തിയിൽ നല്ല രീതിയിൽ പുരോഗമനം കിട്ടും. ഏതൊക്കെയാണ് 6 കാര്യങ്ങൾ? ഉത്സാഹ, ഉത്സാഹ നിശ്ചയ ധൈര്യാത്, ഇത് 3 കാര്യങ്ങൾ. ഉത്സാഹ നിശ്ചയ ധൈര്യാത്, ഉത്സാഹ നിശ്ചയ ധൈര്യാത്. ഇപ്പൊ 3 എണ്ണമായി. ഉത്സാഹം, നിശ്ചയം, ധൈര്യം. തത്തത് കർമ്മ പ്രവർത്തനാത്, തത്തത് കർമ്മ പ്രവർത്തനാത്, അത് ഒറ്റ ഒരെണ്ണമാണ്. ഇപ്പൊ 4 എണ്ണമായി. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത്, 4 എണ്ണമായി. ഇനി 2 എണ്ണം. സംഗത്യാഗോ സദോ വൃത്തേ, സംഗത്യാഗവും സദോ വൃത്തേ, ഇതാണ് 5ഉം 6ഉം. ഇനി നമുക്ക് നോക്കാം എന്താണ് ഈ 6 കാര്യങ്ങൾ. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാൽ സദോ വൃത്തേ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ശുദ്ധമായ ഭക്തി സേവനം നിർവഹിക്കുന്നതിന് അനുകൂലമായ 6 തത്വങ്ങൾ ഏതൊക്കെയാണ്? ഉത്സാഹം, നിശ്ചയം, ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുക. ധൈര്യാത്, ധൈര്യാത് എന്ന് പറഞ്ഞാൽ ക്ഷമ, ക്ഷമയോടുകൂടി നമ്മൾ ഈ ഭക്തി സേവനം ചെയ്യുക. തത്തത് കർമ്മ പ്രവർത്തനാത്, തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറഞ്ഞാൽ തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുക. അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇങ്ങനെയുള്ള തത്വങ്ങൾക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നതാണ് തത്തത് കർമ്മ പ്രവർത്തനാത്. അതായത് 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല നാമം ജപിക്കുക, ഇതെല്ലാം കർമ്മത്തിൽ ഈ ഭക്തിക്ക് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികളാണ്. ഭഗവത് സേവനം ചെയ്യുക, അതാണ് 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ, അതെല്ലാമാണ് തത്തത് കർമ്മ പ്രവർത്തനത്തിൽ വരുന്നത്. പിന്നെ സംഗത്യാഗ, സംഗത്യാഗ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ശ്ലോകത്തിലും ഉണ്ടായിരുന്നു ഇതുപോലെ ഒരു വാക്ക്. എന്തായിരുന്നു? കഴിഞ്ഞതിന് തൊട്ടു മുമ്പുള്ള ശ്ലോകത്തില് സംഗത്യാഗ പോലെ ഒരു വാക്കുണ്ടായിരുന്നല്ലോ, അതേ അർത്ഥം വരുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ ജനസംഘ, അതേപോലെ, അതായത് അവിടെ പറഞ്ഞത് ഭൗതികമായിട്ടുള്ള ആൾക്കാരുമായിട്ട് സംഘം ചേരുന്നത് അത് ഭക്തിയെ വിനാശമാണെന്ന് പറഞ്ഞു. അതേ കാര്യം ഇവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. ഭൗതികമായിട്ടുള്ള ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, അതാണ് ഇവിടെ എന്താണ്? ധൈര്യ, ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ, സംഗത്യാഗയാണ് ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. സദോവൃത്തേ, സദോവൃത്തേ എന്ന് പറഞ്ഞാൽ നമ്മള് ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. നമ്മളെ സീനിയർ വൈഷ്ണവ ആചാര്യന്മാര്, അതാണ് ആചാര്യന്മാരുമായിട്ടുള്ള സംഘം ചേരുക. ആചാര്യന്മാർ, മഹാജനങ്ങൾ എല്ലാരും ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണോ പ്രവർത്തികൾ, ആ ചെയ്ത പ്രവർത്തികൾ അവരുടെ കാലടി പിന്തുടരുക എന്നുള്ളതാണ് 6ാമത്തെ കാര്യം. അപ്പൊ 6 കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് അതിലുള്ള ഉത്സാഹം, അതാണ് ആദ്യത്തത്, ഉത്സാഹം. പിന്നീട് ആത്മവിശ്വാസം, തീർച്ചയായിട്ടും ഈ ഒരു
പ്രവർത്തി, ഈ പ്രക്രിയ ചെയ്താൽ എനിക്ക് ഭക്തി ലഭിക്കും, ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും, ഭഗവത് സേവകനാകാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി പരിശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം ക്ഷമയോടുകൂടി ചെയ്യുക. ഞാൻ ഇന്ന് നാമം ജപിച്ചു, നാളെ എനിക്ക് ഭഗവാനെ കാണാൻ പറ്റും എന്നുള്ള രീതിയല്ല. ചിലര് പറയും ഞാൻ എത്ര നാളായിട്ട് നാമം ജപിക്കുന്നു എന്നിട്ട് എനിക്കൊരു മാറ്റവും ഇല്ലല്ലോ. അപ്പൊ ക്ഷമ വേണം. നമുക്ക് എല്ലാവർക്കും ഒരു സമയമാകുമ്പോൾ തീർച്ചയായിട്ടും ഇത് ലഭിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ ക്ഷമയോടുകൂടി നമ്മൾ ഭക്തി സേവനം ചെയ്യുക. പിന്നെ ഇതിൽ ഭക്തിയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, തത്വങ്ങളെല്ലാം നമ്മൾ പാലിക്കുക. യമനിയമങ്ങൾ പാലിക്കുക. കൂടാതെ മാല ജപിക്കുക, നാമം ജപിക്കുക, ഭക്തിയുത സേവനമായ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇതെല്ലാം ചെയ്യുക. അതാണ് നാലാമത്തത്. അഞ്ചാമത്തത് ലൗകികരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. പിന്നെ ആചാര്യന്മാരുടെ കാലടി പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ സമ്പൂർണ്ണ വിജയം ഉറപ്പു നൽകുന്നു. ഈ 6 കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള 6 കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തില് പ്രഭുപാദർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് ഉത്തമ ഭക്തി എന്താണ് എന്നാണ്. ഈ ശ്ലോകത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് രൂപഗോസ്വാമി തന്നിട്ടുള്ള ഭക്തി രസാമൃത സിന്ധുവിലെ ആദ്യത്തെ ശ്ലോകം അതാണ് നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നിരിക്കുന്നത്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ ഉത്തമ ഭക്തി എന്നുള്ളത് എന്താണ്? ഈ ഭക്തി അപ്പൊ പറഞ്ഞു, ഭക്തിക്ക് അനുകൂലമായ 6 കാര്യങ്ങൾ. എന്താണ് ഈ ഭക്തി? ശുദ്ധമായ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ശുദ്ധമായ ഭക്തി, ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള അന്യാഭിലാഷിതാശൂന്യം, അന്യ അഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ അനന്യമായിട്ടുള്ള ഭക്തിയാണ് ശുദ്ധ ഭക്തി. അന്യ അഭിലാഷങ്ങൾ ഒന്നുമില്ല. അന്യ അഭിലാഷങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനം കിട്ടാനോ കർമ്മത്തിനുള്ള ഫലം കിട്ടാനോ ഇതൊന്നും പ്രതീക്ഷിക്കാതെ, ഫലേച്ഛയില്ലാതെ, കർമ്മവും ജ്ഞാനവും ഒന്നും ഇല്ലാതെ അനുകൂല്യേന കൃഷ്ണാനും, ഭഗവാന് അനുകൂലമായിട്ട്, ഭഗവാനെ അനുകൂലമായിട്ടുള്ള സേവനം, ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. അപ്പൊ ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ അനന്യമായിട്ടുള്ള ഭക്തിയാണ്. അത് മറ്റ് അഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ, ജ്ഞാനവും കർമ്മവും ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു ഫലവും പ്രതീക്ഷിക്കാതെ ഭഗവാന് അനുകൂലമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തി, അങ്ങനെ ശീലിക്കുന്നതാണ് ഉത്തമ ഭക്തി. ഇപ്പൊ 2 കാര്യങ്ങളാണ്. അന്യ അഭിലാഷമില്ല, കൂടാതെ ഭഗവാന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക. ഇതാണ് ഉത്തമ ഭക്തി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ലാഭം കിട്ടുകയോ അല്ലെങ്കിൽ കുറെ ജ്ഞാനം കിട്ടുകയോ ഒരു കർമ്മിയാകുകയോ അല്ലെങ്കിൽ ഞാനൊരു യോഗിയായി മാറുകയോ ഇതൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്. ജ്ഞാനിയും യോഗികളും എല്ലാം അവർക്ക് ഒന്നും ഭഗവാനോട് ഭക്തി ആഗ്രഹിക്കുന്നവരല്ല. ജ്ഞാനികളും യോഗികളും ഞാനും ഭഗവാനാകണം എന്ന് ചിന്തിക്കുന്നവരാണ്. ഞാനും ദൈവമാണ്, തത്വമസി, ഞാനും നീയും ഒന്നാണ് എന്നുള്ള ചിന്തയില് തെറ്റിദ്ധാരണ പൂർവം ചെയ്യുന്ന ആൾക്കാരാണ് ജ്ഞാനികളും യോഗികളും. അപ്പൊ ഇതൊന്നും ഇല്ലാതെ എനിക്ക് ഭഗവാനോടുള്ള അനന്യമായിട്ടുള്ള ഭക്തി, മറ്റൊന്നും പ്രതീക്ഷിക്കാതെയുള്ള ഭക്തി, അതാണ് ഉത്തമ ഭക്തി. അപ്പോ നമ്മള് ഈ ഉത്തമ ഭക്തി ഭഗവാൻ അനുകൂലമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളിത് എങ്ങനെയാണ് ഈ ഭക്തി ചെയ്യുക? എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. അതിന് ഉത്തമ ഉദാഹരണം പ്രഹ്ലാദൻ ഏത് സാഹചര്യത്തിലാണ് ജീവിച്ചിരുന്നത്? ചുറ്റിനും അസുരന്മാരുടെ നടുക്കാണ് പ്രഹ്ലാദൻ നിന്നത്. അസുരന്മാരുടെ നടുക്ക് നിന്നിട്ടാണ് എന്താണ് എപ്പോഴും സ്മരണമാണ്. ഭഗവാനെ ഏത് സാഹചര്യത്തിലും സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഒരു പ്രയാസവും ഇല്ലാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് നമുക്ക് എത്ര വട്ടം ഭഗവാനെ ചിന്തിക്കാൻ സാധിക്കുന്നു? നമ്മളിപ്പോ ജോലിക്ക് പോവുകയോ അല്ലെ മറ്റു ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പാടേ ഭഗവാനെ മറക്കുന്നു. നാമം ജപിക്കുന്നു, നമ്മളെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വിട്ടു.
പിന്നെ നമ്മൾ നമ്മളുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ സന്ധ്യ ആകുമ്പോഴായിരിക്കും ഇതേക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, എപ്പോഴും നമ്മൾ ഭഗവാനെ ചിന്തിക്കുക. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടെ ഭഗവാനെ കണ്ടുകൊണ്ട് നമ്മൾ പ്രവൃത്തി ചെയ്യണം. അതാണ് പ്രഹ്ലാദൻ. അപ്പൊ നമ്മൾ പറയുമോ എന്റെ സാഹചര്യം അങ്ങനെയാണ്. പ്രഹ്ലാദനെ പോലൊരു സാഹചര്യം ആർക്കും ഉണ്ടാവത്തില്ല. അപ്പൊ അത്രയും ഭയാനകമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ഭഗവാനെ അത്രയും അഗാധമായിട്ട് സ്മരിക്കുന്നത്. അപ്പോ പ്രഹ്ലാദനെ അടുത്ത് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് അനുഗ്രഹമാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോ പ്രഹ്ലാദൻ എന്താണ് തിരിച്ചു ചോദിക്കുന്നത്? അതാണ് പ്രഹ്ലാദന്റെ ഉത്തമ ഭക്തി എന്ന് പറയുന്നത്. ഇത് ബിസിനസ് അല്ല, ഞാൻ അങ്ങയെ പ്രാർത്ഥിച്ചത് എനിക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല. അതാണ് അന്യാഭിലാഷിതാശൂന്യം, മറ്റൊന്നും ആഗ്രഹിക്കാതെയാണ് ഭഗവാനോടുള്ള സ്നേഹം. ഇപ്പൊ ഈ ഭൂമിയിൽ നമ്മൾക്ക് ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞുമായിട്ടുള്ള പറയുന്ന സ്നേഹം. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അമ്മ കുഞ്ഞിനെ സേവിക്കുന്നത്. എന്നാൽ അതും ഭഗവാനും ഭഗവാന്റെ അംശമായ നമ്മളും ജീവാത്മാവും തമ്മിലുള്ള റിലേഷന്റെ അത്രയും വരില്ല. അമ്മയ്ക്കും ഒരു പ്രതീക്ഷ കാണും, നാളെ വലുതാകുമ്പോ എനിക്ക് വയ്യാതെ കിടക്കുമ്പോ അവൻ എന്നെ നോക്കുമല്ലോ എന്നൊരു പ്രതീക്ഷയും എങ്കിലും കാണും. പക്ഷെ ഭഗവാനും ഭക്തനുമായിട്ടുള്ളത് ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ്, ഒന്നും ആഗ്രഹിക്കാതെയുള്ള സ്നേഹമാണ് ഭഗവാനും ഭക്തനുമായിട്ടുള്ളത്. അതാണ് അന്യാഭിലാഷിത ശൂന്യം. അപ്പോ ഭക്തി എന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറയുമ്പോ നമ്മളിപ്പോ ഡിക്ഷണറി നോക്കുമ്പോൾ ഭക്തി എന്ന് പറയുമ്പോൾ ഡിവോഷൻ എന്നേ ഉള്ളൂ. പക്ഷെ പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നത് ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി മാത്രമല്ല. ഡിവോഷൻ എന്ന് പറഞ്ഞാൽ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. ഭക്തിയുത സേവനമാണ്. സേവനം എന്ന് പറഞ്ഞാലേ നമുക്ക് ഒരു പ്രവൃത്തി അതിനകത്ത് വരുന്നുള്ളൂ. അപ്പൊ ഭക്തിയുത സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ നമ്മൾ എങ്ങനെയാണ് ഭക്തിയുത സേവനം ചെയ്യുക? ഭക്തിയുത സേവനം, ശുദ്ധമായ വികസന സേവനം, ശുദ്ധമായ ലക്ഷ്യം. അവൻ ചിലപ്പോൾ ഇന്ദ്രിയ ആസ്വാദനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും എല്ലാ ഇന്ദ്രിയ സംതൃപ്തിയും അധപ്പതനത്തിലേക്ക് നയിക്കുമെന്ന് ഭക്തൻ അറിയാം. അവൻ അത്തരം പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി അനുതപിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമാണ്. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാതെ, എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു ഉപയോഗിക്കണം? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഭക്തിയിൽ നിന്ന് അധപ്പതനമാണ്, ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സഹായിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ അവന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എങ്ങനെയാണ് ഓരോ ഇന്ദ്രിയങ്ങളും ഉപയോഗിക്കുക? അതാണ് പ്രഹ്ലാദ മഹാരാജ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള 9 തരത്തിലുള്ള നവവിധ ഭക്തി. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഈ 9 കാര്യങ്ങൾ ഇതാണ് ഭക്തിയുത സേവനത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ശ്രവണം, നമ്മളുടെ ചെവി കൊണ്ട് ഭഗവാനെ കേൾക്കുക. കീർത്തനം, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ പറയുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദസേവനം ചെയ്യുക. പാദസേവനം ചെയ്യുക എന്ന് പറയുമ്പോ നമുക്ക് ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ അടുത്താണ് ഇരിക്കുന്നത്. നമ്മൾക്ക് അങ്ങനെ ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. ഗുരുവിന്റെ പാദസേവനം നമുക്ക് ചെയ്യാം. കൂടാതെ നമ്മൾ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ വലം വെക്കുന്നത് തന്നെ ഭഗവതിനെ പാദസേവനം ചെയ്യുന്നതിന് തുല്യമാണ്. അങ്ങനെ പാദസേവനം ചെയ്യാം. അർച്ചന ചെയ്യുന്നുണ്ട്, മംഗളാരതി ചെയ്യുന്നു, ഭഗവാന്റെ വിഗ്രഹത്തെ നമ്മൾ കാണുന്നത് തന്നെ അർച്ചനത്തിൽ വരുന്നു. പിന്നെ വന്ദനം, നമ്മൾ ഭഗവാനെ വന്ദിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാനെ വന്ദിക്കുമ്പോ നമ്മൾ പ്രാർത്ഥനകളോടുകൂടിയാണ് ഭഗവാനെ വന്ദിക്കുന്നത്. ഭഗവാനെ നമസ്കരിക്കുന്നു, ദണ്ഡവത് പ്രണാമം ചെയ്യുന്നു, അല്ലെ പഞ്ചാംഗ പ്രണാമം ചെയ്യുന്നു. ഈ വന്ദിക്കുന്നത് ഭഗവാന്റെ പ്രാർത്ഥനകൾ ഏത് പ്രാർത്ഥന അർപ്പിക്കും? നമുക്ക് പ്രാർത്ഥനകൾ ചൊല്ലാൻ അറിയില്ല. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിലെ ഓരോ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, ബ്രഹ്മസംഹിതയിലെ പ്രാർത്ഥനകൾ, അങ്ങനെ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമ്മൾ അതേ പ്രാർത്ഥനകൾ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ഭഗവാനെ വന്ദിക്കാം. ദാസ്യം,
ദാസ്യം, ഭഗവാന്റെ ദാസ്യത്തിന് നമ്മൾ ഉദാഹരണം പറയുന്നത് ആരെയാണ്? ദാസ്യത്തിന് ഉത്തമ ഉദാഹരണം പറയുന്നത് ഹനുമാൻ. ഹനുമാൻ. അതെ, ഹനുമാൻ. അപ്പൊ ഭഗവാന്റെ ദാസ്യനാകാൻ നമുക്ക് എങ്ങനെയാണ്? ഹനുമാനെ പോലെ ഭഗവാന്റെ കൂടെ നിന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ദാസ്യനാകുക? നമ്മൾ ഭഗവാന്റെ പ്രതിനിധിയുടെ ദാസനാകുക. ഭഗവാന്റെ പ്രതിനിധി ആരാണ്? ഭഗവാന്റെ പ്രതിനിധി ഗുരു. ഒരു ഗുരു. അതെ, ഗുരു പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. ഗുരു എന്ത് പറയുന്നോ ആ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. ഗുരുവിന്റെ ദാസനാകുക. അപ്പം ദാസ എന്നാണല്ലോ. അപ്പോ ഭഗവാന്റെ ദാസനാണ് ഗുരു. ആ ഗുരുവിന്റെ ദാസനാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ദാസ്യം തന്നെയാണ് ചെയ്യുന്നത്. സഖ്യം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് നല്ല ഒരു സുഹൃത്ത് ബന്ധം. നമ്മൾ അർജുനനെ ഉദാഹരണം പറയും. അപ്പൊ ഇവിടെ നമ്മൾ ആരുമായിട്ട് സുഹൃത്ത് ബന്ധം ചെയ്യണം? അതും ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. അതങ്ങനെ സാഖ്യം. ആത്മനിവേദനം, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ബലി മഹാരാജാവ് സമർപ്പിച്ച പോലെ നമ്മളുടെ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുക. സർവം കൃഷ്ണാർപ്പണ വസ്തു എന്ന് പറയും. അത് വാക്കുകളിൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ച് ആത്മാർത്ഥമായിട്ട് ഉള്ളുകൊണ്ട് നമ്മൾ സമർപ്പിച്ച് ജീവിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഭക്തിയുടെ ഈ ഓരോ പടികൾ. ഇതാണ് ഉത്തമ ഭക്തി. അപ്പൊ ഈ ഭക്തി നമുക്ക് വളരാനായിട്ട് നമുക്ക് സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ഉത്സാഹത്തോടുകൂടി നമ്മൾ ഭക്തി ചെയ്യുക. അപ്പൊ ഈ ഉത്സാഹം എന്ന് പറയുമ്പോ നമുക്ക് ഇപ്പൊ ഒരു സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ആദ്യത്തെ ക്ലാസ്സിൽ സ്കൂള് തുറന്നു ഫസ്റ്റ് ഡേ പോകുമ്പോ പുതിയ നോട്ട്ബുക്ക് ഒക്കെ എടുത്ത് പേരൊക്കെ എഴുതി വലിയ ഉത്സാഹത്തോടു കൂടിയായിരിക്കും പോകുന്നത്. ഒരാഴ്ച കഴിയുമ്പോ അത് നേരെ പഴയതുപോലെ ആവും. ഈ കൊല്ലം ഞാൻ നന്നായിട്ട് പഠിക്കും എന്നും പറഞ്ഞ് പോകുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഉത്സാഹം ഉണ്ടെങ്കിലേ പഠിക്കാനും തോന്നാറുള്ളൂ. നമ്മളിപ്പോ ബിസിനസ് ആണെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ ആ ഉത്സാഹം വേണം. അതുപോലെയാണ് ഭക്തിയിൽ പുരോഗമിക്കാൻ നമുക്കൊരു ഉത്സാഹത്തോടു കൂടി നമ്മൾ ചെയ്യണം. ഇന്ന് എനിക്ക് നാമം ജപിക്കണം, ഇത്ര മാല ജപിക്കണം, എനിക്ക് ഇത്രയും സേവനം ചെയ്യണം, കൂടുതൽ ഭഗവാന്റെ ഭാഗവതം വായിക്കണം, ചൈതന്യ ചരിതാമൃതം വായിക്കണം, കൂടുതൽ ക്ലാസ്സുകൾ കേൾക്കണം. ആ ഒരു ഉത്സാഹം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഉത്സാഹം എന്ന് പറയുമ്പോ നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് പോവുക. അതാണ് നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യമുച്യതേ. നിർബന്ധേ കൃഷ്ണ സംബന്ധേ. ഇതിന് ഉദാഹരണം പറയുന്നത് ഇപ്പൊ പ്രഭുപാദർ തന്നെ ഉദാഹരണം പറഞ്ഞു. എന്താണ് ഡിക്റ്റാഫോൺ. ഈ ഡിക്റ്റാഫോൺ എന്ന് പറയുന്ന ഭൗതികമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോ എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഇതൊക്കെ ഭൗതികമായിട്ടുള്ള സാധനങ്ങളാണ്. ഒരു മായാവാദിയെ സംബന്ധിച്ച് ഈ പറയുന്ന ലാപ്ടോപ്പ്, ഫോണ്, ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ, ഇങ്ങനെയുള്ള ഭൗതിക സാധനങ്ങൾ അവരത് അപ്പോഴേ ഉപയോഗിക്കില്ല, അത് തൊടില്ല. കാരണം ഇതൊക്കെ മായയാണ്, ഇതൊക്കെ ഭൗതികമാണ്. പക്ഷെ എന്താണ് ഒരു ഭക്തൻ ചെയ്യുന്നത്? ആ വസ്തുവിനെയും എങ്ങനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യും, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കും. ഇപ്പൊ ഇങ്ങനെ ഒരു ലാപ്ടോപ്പോ ഒരു ഫോണും ഇന്റർനെറ്റും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ സാധിക്കുന്നത്. അതും നമ്മൾ ഭഗവാനുമായിട്ട് യുക്തവൈരാഗ്യ എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ നമ്മൾ പാടെ ഉപേക്ഷിക്കുകയല്ല, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ഉപയോഗിക്കുന്നു. അങ്ങനെ നമുക്ക് എല്ലാ കാര്യത്തിലും ഉത്സാഹം വരുന്നു. അപ്പൊ നമുക്ക് ഉത്സാഹം വരാത്തതിന്റെ മെയിൻ റീസൺ ഒന്ന്, നമുക്ക് ഇത് എന്താണ് എന്നുള്ള ഒരു വ്യക്തമായ ധാരണയില്ലെങ്കിൽ ഉത്സാഹം തോന്നില്ല. രണ്ടാമത്തത്, നമുക്ക് ഇതിലൊരു വിശ്വാസം വന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലൊരു രുചി വന്നില്ലെങ്കിൽ. ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കുന്നതിൽ ഉത്സാഹം ഇല്ലാത്ത എന്താണ്? അവർക്ക് വലിയ താല്പര്യം ഇല്ല പഠിക്കാൻ. പഠിക്കുന്നതിൽ അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നാത്തത് കൊണ്ടാണ് അവര് ഉത്സാഹത്തോടു കൂടി പഠിക്കാത്തത്. അതുപോലെ ഭക്തിയിൽ നമുക്ക് ഉത്സാഹം വരണമെങ്കിലും നമുക്ക് ആ ഒരു താല്പര്യം വരണം. അപ്പോ താല്പര്യം വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വേണ്ടത്, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ, നമ്മൾ ഈ ഒരു ജന്മം കൊണ്ട് പഠിക്കാൻ കഴിയാത്തത്ര കാര്യങ്ങളാണ് ശാസ്ത്രങ്ങളിലുള്ളത്. ഒരുപാട് ശാസ്ത്രങ്ങൾ. ഇപ്പൊ ജീവഗോസ്വാമി തന്നെ 4 ലക്ഷം ശ്ലോകങ്ങളാണ് എഴുതിയിരിക്കുന്നത്. രൂപ ഗോസ്വാമി 2 ലക്ഷം ശ്ലോകങ്ങൾ.
ശ്രീമദ് ഭാഗവതത്തിൽ 11,000 ശ്ലോകങ്ങൾ. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ ഇതെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ് തരുന്നത്. അപ്പൊ പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം വരുമ്പോൾ നമുക്ക് അതിലൊരു ഉത്സാഹം വരും. പക്ഷെ ഇതിൽ ആദ്യം എന്ത് വേണം? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, അങ്ങനെയാണല്ലോ സ്റ്റെപ്പ്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ശ്രദ്ധ. നമുക്ക് ഉറച്ച വിശ്വാസം വേണം. ഏതിൽ വിശ്വാസം വേണം? ഈ ശാസ്ത്രത്തിൽ വിശ്വാസം വേണം. ഈ പറയുന്ന ശാസ്ത്രങ്ങളൊന്നും ഒരു ഭൗതികമായിട്ടുള്ള വ്യക്തികൾ ശാസ്ത്രമല്ല. ഇതെല്ലാം അതീന്ദ്രിയമാണ്. ഈ ഭൂലോകത്തുള്ളതല്ല. ഇതെല്ലാം ആധ്യാത്മിക ലോകത്തിൽ നിന്നും വന്നതാണ്. ഈ പറയുന്ന രൂപഗോസ്വാമി ആരാണ്? ഭഗവാന്റെ ലോകത്തിൽ വൃന്ദാവനത്തിലുള്ള രൂപമഞ്ജരിയാണ്. അപ്പോ ആ ശാസ്ത്രത്തിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ആ ഉത്സാഹം താനേ വന്നുകൊള്ളും. കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഉത്സാഹം വരും. എങ്ങനെ ഈ ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള പ്രക്രിയ എങ്ങനെയാണ് എന്ന് നമുക്ക് ഭക്തന്മാര് പറഞ്ഞു തരും. അവരെല്ലാരും ജീവിതത്തിൽ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. നമ്മുടെ പൂർവ്വ ആചാര്യന്മാരെല്ലാം നമുക്ക് കാണിച്ചു തന്നതാണ്. അവരെല്ലാം ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികളാണ്. അവര് കാണിച്ചു തന്നിട്ടുള്ളതിൽ വെച്ച് കണ്ട് നമുക്ക് ഈ പ്രക്രിയ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ഈ പറയുന്ന ഉത്സാഹം നമുക്ക് പെട്ടെന്ന് വരത്തില്ല. ഈ ഉത്സാഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് പെട്ടെന്ന് വരില്ല. എന്നാലും നമുക്ക് ചിലപ്പോ നാമം ജപിക്കാൻ നമുക്ക് തോന്നില്ല. നാമം ജപിക്കാൻ എന്നാലും നമ്മൾ നാമം ജപിക്കുക. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തോന്നിയില്ല എങ്കിലും ആചാര്യന്മാര് പറഞ്ഞ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും മുടക്കം കൂടാതെ നമ്മൾ ചെയ്യുക. പയ്യെ പയ്യെ നമുക്കിതില് ഉത്സാഹം ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊള്ളും. കാരണം ആ നാമം എന്ന് പറഞ്ഞാൽ അത്രയും ശക്തിയാണ്. നമ്മൾ ആ ഓരോ നാമത്തിന്റെ ഓരോ വാക്കും ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ പയ്യെ പയ്യെ നമ്മളിൽ മാറ്റം വന്ന് നമുക്കിതിലൊരു താല്പര്യം വരും. മറ്റുള്ള ഭൗതികമായിട്ടുള്ളതില് താല്പര്യമില്ലായ്മയും ഭക്തിയിൽ താല്പര്യം നമുക്ക് ഉദിക്കുകയും ചെയ്യും. അപ്പൊ ഉത്സാഹം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കണ്ട. തീർച്ചയായിട്ടും നമ്മൾ ഉത്സാഹം ഇല്ലെങ്കിൽ പോലും നമ്മൾ നാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങളെല്ലാം ചെയ്യുക. വൈദ്യസാധന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ഒരു മെക്കാനിക്കൽ ആയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. നമുക്ക് താല്പര്യം ഇല്ലെങ്കിലും നമ്മൾ അതൊക്കെ ചെയ്യാണ്. പക്ഷെ അങ്ങനെ ചെയ്തുകൊള്ളും. ആ പ്രക്രിയ തുടർന്നു കൊണ്ടുപോകും. പയ്യെ പയ്യെ നമുക്കിതില് താല്പര്യം ഉദിച്ചു തുടങ്ങും. നമുക്കിതിലോടൊരു സ്നേഹം തോന്നും. നമ്മൾ ഇഷ്ടത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങും. അപ്പൊ ആ അഭിരുചി, ഭക്തിയിൽ അഭിരുചി ഉണ്ടാക്കുക. അത് പയ്യെ പയ്യെ നമ്മളിത് ചെയ്ത് നമ്മളിൽ അഭിരുചി തന്നെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതാണ് ഉത്സാഹം. ഹരേ കൃഷ്ണ. ഉത്സാഹം ബോധപൂർണമായിട്ടുള്ള ശ്രമം വിജയം നൽകുന്നു. ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്തുന്നില്ല. യുക്തവൈരാഗ്യം ആവശ്യമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, നമ്മളുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. ആത്മീയ കാര്യങ്ങൾ ഒരിക്കലും ആരെയും തൃപ്തിപ്പെടുത്താതിരിക്കില്ല. തീർച്ചയായിട്ടും നമുക്ക് ആത്മീയ കാര്യങ്ങൾ തൃപ്തിപ്പെടുത്തും. പിന്നെ രണ്ടാമത് വേണ്ടത് ആത്മവിശ്വാസം. തീർച്ചയായിട്ടും അവശ്യ രക്ഷിബേ കൃഷ്ണ. എന്താണ് അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ? അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു സെന്റൻസ് ആണ്. ആത്മവിശ്വാസം. അവശ്യ രക്ഷിബേ കൃഷ്ണ. കൃഷ്ണൻ തീർച്ചയായും രക്ഷിക്കുമെന്ന് വിശ്വാസം. ഹരേ കൃഷ്ണ. ഹരി ബോൾ. അതെ മാതാജി, തീർച്ചയായിട്ടും അവശ്യ രക്ഷിബേ. നിശ്ചയമായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മളെ രക്ഷിക്കും. നമുക്ക് അവസാനം ഭക്തിയുത സേവനത്തിൽ വിജയം തന്നെ നമുക്ക് ലഭിക്കും. കൃഷ്ണൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള ആത്മവിശ്വാസം
ആ ആത്മവിശ്വാസത്തോടു കൂടി പോകുന്ന, ആ ആത്മവിശ്വാസം ഇല്ലാതെ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന എന്തിനാണ്, ഇങ്ങനെ നാമം ജപിക്കുന്നു, ഇതുപോലെ രാവിലെ 4 മണിക്ക് എണീക്കുന്നു, ആരതി ചെയ്യുന്നു, ഇതൊക്കെ ചെയ്തിട്ട് എന്ത് പ്രയോജനം? സാധാരണ ഭൗതികവാദികളൊക്കെ ചോദിക്കും, എന്തിനാ വെറുതെ സമയം കളയുന്നത്? നാമം ജപിക്കാൻ തന്നെ എത്ര മണിക്കൂർ എടുക്കുന്നു? ഇതൊക്കെ ചെയ്തിട്ട് വല്ല കാര്യവും ഉണ്ടോ? ആ സമയത്ത് വേറെ എന്തെല്ലാം വീട്ടിലെ കാര്യങ്ങൾ നോക്കാം? ഇങ്ങനെ ചോദിക്കും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വീട്ടിലെങ്ങും ആരും കാണില്ല. നമുക്ക് ചുറ്റുമുള്ളതും ഇതുപോലെ ഭക്തന്മാരുടെ സംഘമൊന്നും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ തളർന്നു പോകും. നമുക്ക് ഇതൊക്കെ ശരിയാണോ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അപ്പോൾ നമുക്ക് ആ വിശ്വാസക്കുറവാണ്. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്തിയിൽ കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ ആത്മവിശ്വാസം, അതിനൊരു ഉദാഹരണമുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിലുള്ള ഉദാഹരണമാണ്. മുകുന്ദ ദത്ത എന്ന ഒരു ഭക്തനുണ്ട്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തനാണ്. അപ്പൊ ഇദ്ദേഹം എല്ലായിടത്തും പോകും. അതായത് ജ്ഞാനികളടുത്തും മായാവാദികളടുത്തും, എന്നാൽ ഈ ഭക്തന്മാര്, വൈഷ്ണവ ഭക്തന്മാരുടെ അടുത്തും എല്ലായിടത്തും വരും. അപ്പൊ ഒരു ദിവസം ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഈ മുകുന്ദദത്ത വരുമ്പോ ചൈതന്യ മഹാപ്രഭു പറയും, എനിക്ക് ഇവനെ കാണണ്ട, അവനുള്ളിടത്ത് ഞാൻ വരില്ല, അവന്റെ അടുത്ത് ഇറങ്ങി പോകാൻ പറ എന്ന് പറയും. എന്നിട്ട് ചൈതന്യ മഹാപ്രഭു പറയും, 10 ലക്ഷം ജന്മം എടുത്താൽ പോലും എനിക്ക് അവനെ കാണണ്ട, 10 ലക്ഷം ജന്മത്തേക്ക് എനിക്ക് അവനെ കാണണ്ട എന്ന് പറയും. അപ്പൊ ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് പറയുമ്പോ, മുകുന്ദദത്തയുടെ അടുത്ത് പറയുമ്പോ മുകുന്ദദത്ത സന്തോഷം കൊണ്ട് ആറാടും. അപ്പൊ നമ്മൾ വിചാരിക്കും, സന്തോഷമോ, ഇതിലെന്താണ് സന്തോഷം? അദ്ദേഹത്തിന് എന്താ സന്തോഷം? അദ്ദേഹം പറയുന്നത്, 10 ലക്ഷം ജന്മം കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിനെ കാണാലോ, എനിക്ക് ആ ഒരു വിശ്വാസം മതി, അത്രയും ജന്മമല്ലേ എനിക്ക് തന്നോളൂ. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് ആണ് എനിക്ക് ഭഗവാനെ കാണാനും ഭഗവാന്റെ അടുത്ത് ചെല്ലാനും ഇത്രയും സമയം കഴിഞ്ഞ് സാധിക്കുമല്ലോ എന്നുള്ള ചിന്ത. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ആത്മവിശ്വാസം കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു പിന്നീട് ഈ ഭക്തനെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവശ്യ രക്ഷിബേ കൃഷ്ണ, നമ്മൾ ഒന്നുകൊണ്ടും തളരണ്ട, നമ്മൾ കറക്റ്റ് പാത്തിലാണ് പോകുന്നത്. ബാക്കിയുള്ളവർക്ക് അറിയാത്തത് കൊണ്ടാണ് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ എന്ന് ചോദിക്കുന്നത്. അവർക്കറിയില്ല, അവർ ഈ ചെയ്യുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതാണ് ഒരു കാര്യം ഇല്ലാത്തത്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഒരു ബോഗിയില് ട്രെയിൻ യാത്ര ചെയ്യുന്നതിൽ ചെയ്യുന്ന പ്രക്രിയകളാണ്. ആ ഡെസ്റ്റിനേഷൻ എത്തുമ്പോ ഇതെല്ലാം വേസ്റ്റ് ആണെന്ന് മനസ്സിലാവും. ആകെ നമ്മുടെ കൂടെ ഉള്ളത് എന്താണ്? സ്വല്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നമ്മൾ ചെറുതായിട്ടെങ്കിലും 1% അല്ലെങ്കിൽ എത്ര ഭക്തി ചെയ്താലും അത് ഒരിക്കലും നശിക്കില്ല. നമ്മുടെ കൂടെ ജന്മജന്മാന്തരങ്ങൾ നമ്മുടെ കൂടെ വരുന്നത് നമ്മൾ ഈ ചെയ്യുന്ന ഭക്തിയാണ്. ആത്മവിശ്വാസത്തോടു കൂടി ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഭക്തി ചെയ്യുക. നമുക്ക് ബോധ്യപ്പെട്ടാൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ജീവന്റെയും വിജയത്തിന്റെയും ജീവനും ആത്മാവുമാണെന്ന വിശ്വാസം, നമ്മുടെ എല്ലാം ഈ നിലനിൽക്കുന്നത് തന്നെ ഭഗവാന്റെ കാരുണ്യമാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ആത്മവിശ്വാസം വളരും? ഇതേപോലെ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടായ്മ കൊണ്ടാണ് നമുക്ക് ആത്മവിശ്വാസം വളരുന്നത്. ഓരോ ഭക്തന്മാരും അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പറയുമ്പോഴും പയ്യെ പയ്യെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ വരുന്നതും നമുക്കും ഓരോ കാര്യത്തിലും ഭഗവാൻ ഇടപെടുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നമുക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ എല്ലാം ഭഗവാൻ അനുകൂലമാക്കി പയ്യെ പയ്യെ കൊണ്ടുവരും. അപ്പൊ നമുക്ക് നമ്മളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഭക്തന്മാരുമായിട്ട് കൂടുതൽ ഇടപഴകിയാൽ നമുക്ക് തീർച്ചയായിട്ടും ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പൊ ഇതൊരു പക്ഷിയുടെ കഥ പറയുന്നുണ്ട്. അത് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പറയുന്ന ഒരു കഥയാണ്. എന്താണ് ആ പക്ഷിയുടെ കഥ? അത് പറയാൻ തീർച്ചയായിട്ടും സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ആ കഥ ഒന്ന് പറയാമോ? ഗരുഡന്റെ കഥ. അതെ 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 മാതാജി. ഒരു കുഞ്ഞിക്കുരുവി സമുദ്രത്തിന്റെ തീരത്ത് മുട്ടട്ടു. അപ്പൊ മുട്ടകളെല്ലാം തിരമാല കൊണ്ടുപോയപ്പോഴാണ് കുഞ്ഞിക്കുരുവി പറയുന്നത്, സമുദ്രത്തോട് ചോദിച്ചു, എനിക്ക് തരില്ല മുട്ട, എനിക്ക് മുട്ടയൊക്കെ തരണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കുടിച്ചു പറ്റിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും അത് കേട്ടപ്പോ പരിഹസിക്കുന്ന മാതിരി ചിരിക്കണം. നിനക്കിപ്പോ അത് കുടിച്ചു പറ്റിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ മറ്റു പക്ഷികളൊക്കെ കളിയാക്കി. സമുദ്രം കേട്ടതായി ഭാവിച്ചില്ല. അപ്പോഴാണ് അതൊന്നും ശ്രദ്ധിക്കാതെ കുഞ്ഞുകുരുവി വിശ്വാസത്തോടെ അങ്ങ് കുടിച്ചു പറ്റിക്കാൻ തുടങ്ങുന്നത്. ഓരോ കവളും എടുത്തിട്ട് ഇങ്ങോട്ട്
കൊണ്ടുപോയി കളയും, പിന്നെയും ഇങ്ങനെ അങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഗരുഡൻ കാണുന്നുണ്ടായിരുന്നു. ഗരുഡൻ കണ്ട സമയത്താണ് ഗരുഡൻ വന്ന് ചോദിച്ചു. ഗരുഡൻ എന്താ വെച്ചാൽ ഒരേ വർഗത്തിൽപ്പെട്ട ഇതായതുകൊണ്ട് ഗരുഡൻ സഹായിക്കാന്ന് പറയാണ്, പക്ഷികളുടെ നേതാവാണല്ലോ. അപ്പം ഗരുഡൻ വന്ന് ചോദിച്ചപ്പോ എങ്ങനെയാണ് സംഭവം എന്നാണ്. അപ്പം ഗരുഡൻ ഇങ്ങോട്ട് ആകെ ഇതായിട്ട് പറഞ്ഞു, സമുദ്രത്തോട് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇത് കുരുവിയുടെ മുട്ട കൊടുത്തിട്ടില്ല, ഞാൻ നിന്നെ പിടിച്ചു പറ്റിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് സമുദ്രം പേടിച്ചിട്ട് എന്ത് ചെയ്തു, ആ മുട്ടകളൊക്കെ കൊടുത്തു. ആ ദൃഢമായ വിശ്വാസം കൊണ്ടാണ് കുഞ്ഞുകുരുവിക്ക് അതിൽ രക്ഷ നേടാൻ സാധിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, ഹരേ കൃഷ്ണ. നന്നായിട്ട് പറഞ്ഞു. ഹരി ബോൽ. അതെ, അപ്പൊ മാതാജി പറഞ്ഞ പോലെ ആ കുരുവിക്ക് ഈ കടല് മൊത്തവും കുടിച്ചു വറ്റിക്കാനുള്ള ആത്മവിശ്വാസം. ഈ ഭക്തി എന്ന് പറഞ്ഞാൽ സുദുർലഭമാണ്, വളരെ പ്രയാസമാണ് കിട്ടാൻ. പക്ഷെ ആത്മവിശ്വാസത്തോടു കൂടി ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്കത് ലഭിക്കും. നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി പോയാൽ ഭഗവാന് തന്നെ തോന്നും എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രക്രിയകൾ ചെയ്യുന്നത്. അപ്പൊ ആ ഭഗവാന്റെ കാരുണ്യം നമുക്കൊരിക്കൽ ലഭിക്കുന്നതാണ്. ആ ആത്മവിശ്വാസത്തോടു കൂടി ഭക്തി ചെയ്യുക. പിന്നെന്താണ്? ക്ഷമ. ഇന്ന് ചെയ്ത് നാളെ കിട്ടണം എന്ന് നമ്മൾ ചിന്തിക്കരുത്. എല്ലാത്തിനും ആ ഒരു സമയം നമ്മൾ കൊടുക്കുക. എത്ര ക്ഷമയാണ്. ഇപ്പൊ പ്രഭുപാദനെ തന്നെ ചിന്തിച്ചു നോക്കുക. അദ്ദേഹം 69 വയസ്സിൽ അമേരിക്കയിൽ പോകുന്നു. അതിനു മുമ്പുള്ള എത്രയോ വർഷം അദ്ദേഹം ഇതിനു വേണ്ടി പരിശ്രമിച്ചു. 40 കൊല്ലത്തോളം അദ്ദേഹത്തിന് എല്ലായിടത്തും പരാജയമായിരുന്നു. വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ബിസിനസ് എല്ലാം തകർന്നു. ജീവിതത്തിൽ ആരും കൂടെയില്ല. കൂടെയുള്ള ഭക്തന്മാര് പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല ഇതുപോലെ വിദേശത്ത് പോകാൻ. പക്ഷെ അദ്ദേഹം ക്ഷമയോടുകൂടി തന്റെ ഗുരുവിന്റെ വാക്കുകൾ നിറവേറ്റാനായിട്ട് അത്രയും വിശ്വാസം തന്റെ ഗുരുവിലും കൃഷ്ണനിലും അർപ്പിച്ച് ഒരു ദിവസം ആ വാക്കുകളെല്ലാം സത്യമാകും. അപ്പോ ആ ക്ഷമയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. കൃഷ്ണന്റെയും ഗുരുവിന്റെയും കാരുണ്യത്തെ ആശ്രയിച്ച് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുക. അതിപ്പോ ഇദ്ദേഹം ശ്രീമദ് ഭാഗവതം എഴുതിയ പേപ്പർ, ആ സ്ക്രിപ്റ്റ് എല്ലാം, മാനുസ്ക്രിപ്റ്റ് എല്ലാം ഭാര്യ എന്ത് ചെയ്തു? അതെല്ലാം കൊണ്ടുപോയി വിറ്റു. എന്നിട്ട് ചായ വാങ്ങിക്കാനായിട്ട്, തേയില പൊടി വാങ്ങിക്കാനായിട്ട് ഇത് വിറ്റു. സാധാരണ നമ്മളെ പോലുള്ളവരാണേലോ അവിടെ ഇട്ടിട്ട് പോയനെ. അദ്ദേഹം വീണ്ടും ഒന്നേന്ന് ഇതെല്ലാം അത്രയും ക്ഷമയോടുകൂടി വീണ്ടും ഇതെല്ലാം എഴുതി. അപ്പൊ അതാണ് നമ്മൾ ക്ഷമ വേണം എന്ന് പറയുന്നത്. ക്ഷമയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും വിജയം നമ്മളുടെ കൂടെ കാണും. പ്രഭുപാദർ ഇതിന് ഉദാഹരണം പറയുന്നത്, ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ, ആ സ്ത്രീ ഗർഭിണിയാകാൻ വേണ്ടി വിവാഹം കഴിച്ച് പിറ്റേ ദിവസം ഗർഭിണിയാവില്ല. അപ്പോ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൾ ഒരിക്കൽ ഗർഭിണിയാകും. ഗർഭിണിയായിട്ട് കുഞ്ഞ് നമുക്ക് വെളിയിൽ വരാനായിട്ട് 10 മാസം നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അപ്പൊ ആ ക്ഷമ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. ആ ക്ഷമ ഇത് വെറുതെ ആണല്ലോ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ള ചിന്ത വേണ്ട. ക്ഷമയും നമ്മളുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. അപ്പൊ എത്ര ജന്മം എടുത്താലും ഈ ഭക്തിയുത സേവനം നമ്മൾ ഇവിടം വരെ എത്തി. അപ്പൊ തീർച്ചയായിട്ടും ക്ഷമയോടുകൂടി നാമം ജപിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക. വിജയം സുനിശ്ചിതമാണ്. എന്ത് തന്നെയായാലും വിജയം സുനിശ്ചിതം. ഇനി തത്തത് കർമ്മ പ്രവർത്തനം. തത്തത് കർമ്മ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഭക്തിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിയന്ത്രണ തത്വങ്ങൾ നടപ്പിലാക്കണം. കൃഷ്ണന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഇപ്പൊ 2 വിഭാഗങ്ങളാണ്, നിയമം, യമം. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? 16 മാല നാമം ജപിക്കുക, ഭക്തിയുത സേവനം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അതെല്ലാം നമ്മൾ ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ. അതാണ് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാണ്? ചൂത് കളിക്കാൻ പാടില്ല, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, അന്യ പുരുഷ ബന്ധം പാടില്ല, മദ്യപാനം, ഇതുപോലെ ഇൻടോക്സിക്കേഷൻ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, അതാണ് യമം. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. 16 മാല ജപിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ഇതാണ് തത്തത് കർമ്മ, നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ.
ഭക്തിയിൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നമ്മൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭക്തി നമുക്ക് മുന്നേറാൻ സാധിക്കില്ല. അത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് റൂൾസ്. നമ്മൾ ആദ്യം ഒരു മനുഷ്യനാകണം. ഒരു മനുഷ്യനാകണം എന്ന് പറഞ്ഞാൽ ഈ 2 കൈയും 2 കാലും കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് നടന്നു എന്ന് പറഞ്ഞ് മനുഷ്യനാകുന്നില്ല. ശാസ്ത്രങ്ങൾ പ്രകാരം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ 4 കാര്യങ്ങൾ ചെയ്യാത്തവരാണ്. ഈ 4 യമനിയമങ്ങൾ പാലിച്ചാലേ നമ്മൾ മനുഷ്യരാകൂ. ഇല്ലെങ്കിൽ നമ്മളും 2 കാലുള്ള മൃഗങ്ങളാണ്. പരീക്ഷിത് മഹാരാജാവ് കലിപുരുഷനെ കാണുന്നു. അപ്പൊ കലിപുരുഷൻ എന്താണ് പറഞ്ഞത്? കലി, നിനക്ക് ഇരിക്കാൻ 4 സ്ഥലങ്ങളാണ്. അതാണ് എവിടെ സ്ത്രീ പുരുഷ പരസ്ത്രീ പുരുഷ ബന്ധമുണ്ടോ, എവിടെ മത്സ്യമാംസാദികൾ കഴിക്കുന്നോ, ചൂതുകളിയുണ്ടോ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നോ, അവിടെയൊക്കെ നീ പോയി ഇരിക്കാം. എന്നാൽ പരീക്ഷിത് രാജാവിന്റെ ആ ഭരണത്തില് ഈ 4 കാര്യങ്ങൾ ഉള്ള സ്ഥലമേ കാണുന്നില്ല. അപ്പൊ കലിക്ക് പോകാൻ ഒരു ഇടമില്ലായിരുന്നു. എന്നാൽ ഇന്നോ ഈ 4 കാര്യങ്ങൾ ഇല്ലാത്ത സ്ഥലമാണ് അപൂർവമായിട്ടുള്ളത്. ഈ 4 കാര്യവും ഇല്ലാത്തത് ഭക്തന്മാരുടെ വീടല്ലാതെ മറ്റു സ്ഥലങ്ങളിലെല്ലാം ഈ കാര്യങ്ങൾ കാണും. അപ്പൊ കലി എല്ലായിടത്തും കലിയാണ്. അതുകൊണ്ടാണ് ഈ കലി ഉണ്ടെങ്കിൽ നമ്മളുടെ രജോ തമോ ഗുണത്തിലായിരിക്കും. നമ്മൾ ഭക്തി ചെയ്യണമെങ്കിൽ സത്വഗുണം, ശുദ്ധ സത്വഗുണത്തിൽ പോയാലേ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കൂ. അതിനുവേണ്ടി 4 യമനിയമങ്ങൾ പാലിക്കണം. കൂടാതെ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള 16 മാല നാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അതാണ് തത്തത്കർമ്മ പ്രവർത്തനം. സംഘത്യാഗം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ലൗകികരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക. നിരീശ്വരവാദികൾ, മായാവാദികൾ, ആസ്വാദകരെ ഇഷ്ടപ്പെടുന്നവർ, സ്ത്രീ പുരുഷ അതായത് എതിർ ലിംഗത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള സംഘം ചേരലും ഉപേക്ഷിക്കുക. പിന്നെ ഫെമിനിസ്റ്റുകൾ കാണും, അവരുടെ പിന്നെ കപടഭക്തിയിലുള്ള ആൾക്കാര്, മോശമായി പെരുമാറുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള സംഘത്യാഗം ചെയ്യുക. അപ്പൊ അത് എങ്ങനെയാണ്? ഇപ്പൊ മായാവാദികൾ കൂടുതൽ, ഇപ്പൊ ശങ്കര ഫിലോസഫി കൂടുതൽ നമ്മളെ കേരളത്തില് നട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പൊ അങ്ങനെ കുറെ മായാവാദി ഫിലോസഫി ഉള്ള ഭക്തന്മാര് കാണും. നമ്മളപ്പോ വഴിതെറ്റി അവരും ഭക്തരാന്ന് വിചാരിച്ച് അവരുമായിട്ട് സംഘം ചെയ്യാതെ ഇരിക്കുക. കാരണം അവര് നമ്മളെ ഭക്തിക്ക് നാശമായിരിക്കും. അവരുടെ ഫിലോസഫി വേറെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവരുമായിട്ട് സംഘം ചെയ്യാതിരിക്കുക. പിന്നെ ഈ നിരീശ്വരവാദികൾ, ഒരുപാട് നിരീശ്വരവാദികളുണ്ട്, അവരുമായിട്ടും കൂടുതൽ ഇടപെടാതിരിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരുമായിട്ട് അകന്ന് ആരോടും മിണ്ടാതെ, അങ്ങനെയല്ല, എല്ലാവരുമായിട്ട് ഒരു ആത്മബന്ധം, ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുക. എന്നാൽ അവര് മനസ്സിലാക്കും ആദ്യം എന്താണ് നമ്മൾ ഇതിലൊന്നും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അവര് ഇങ്ങനെ ഇപ്പൊ പാർട്ടിക്ക് പോവുക, സിനിമയ്ക്ക് പോവുക, ബീച്ചിൽ പോവുക, അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ വന്ന് പണ്ട് വിളിക്കുമായിരിക്കും. പിന്നെ നമ്മൾക്ക് ഈ മാറ്റം കാണുമ്പോൾ ആദ്യത്തെ ആ ഒരു സമയത്ത് ഒരു ബുദ്ധിമുട്ട് കാണാം. ഓ, നീ പണ്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ മാറിയെന്നൊക്കെ ചോദ്യം കാണും. അത് ആ ഒരു കുറച്ച് സമയത്തെ കാണും. അത് കഴിഞ്ഞ് അവര് തന്നെ അവര് വരില്ലല്ലോ, പിന്നെ അവര് നമ്മളെ പയ്യെ പയ്യെ ഒഴിവാക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തില് നമ്മൾ അങ്ങ് എസ്കേപ്പ് ആകുക എന്ന് പറഞ്ഞ് അവരുമായിട്ട് ഉടക്കി പിരിഞ്ഞ് വഴക്ക് മിണ്ടാതിരിക്കുക, അങ്ങനെയല്ല. ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് മാറുക. അപ്പൊ നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരും നമ്മളെ കുറിച്ച് തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയൊന്നുമല്ല. അവർക്ക് പല പല കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ ഒരു ടോക്ക് വരും, ഈ വ്യക്തിക്ക് ഇച്ചിരി മാറ്റം ഉണ്ടല്ലോ, പണ്ട് ഇങ്ങനെയല്ല, ഈ ഒരു മാറ്റം വന്നു എന്നൊരു സംസാരം വരും. പിന്നെ അവര് മനസ്സിലാക്കും ആ വ്യക്തി അങ്ങനെ ആണ്, ഇനിയിപ്പൊ മാറില്ല, അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് അവര് അവരുടെ വഴിക്ക് പോകും. അപ്പൊ ആ ഒരു കുറച്ച് ഒരു സമയത്ത് നമുക്കൊരു സ്ട്രഗിള് കാണും. പക്ഷെ അതൊക്കെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. ആത്മവിശ്വാസത്തോടു കൂടി, ഉത്സാഹത്തോടു കൂടി, വിശ്വാസത്തോടു കൂടി, ക്ഷമയോടുകൂടി നമ്മൾ നമ്മളുടെ ഭക്തിയുത സേവനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഇങ്ങനെയുള്ള സംഘങ്ങൾ, ഇതുപോലുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം നമ്മൾ ഒഴിവാക്കുക. പയ്യെ പയ്യെ അത് എസ്കേപ്പ് ആകുക. ഇപ്പോ നമ്മള് കണ്ടിട്ടില്ലേ ഒരു മുതലയുടെയും കുരങ്ങന്റെയും കഥയില്ലേ? കുരങ്ങന്റെ ഹൃദയം കഴിക്കാനായിട്ട് മുതല കടലിന്റെ ആ നദിയുടെ നടുക്ക് കൊണ്ട് ചെന്നിട്ട് അവന്റെ ഹൃദയം കഴിക്കാനാന്ന് പറയുമ്പോ കുരങ്ങൻ എന്താ പറയാ? ആ കഥ അറിയാലോ. എന്താണ് കുരങ്ങൻ പറയാ? അത് ഞാൻ കരയിൽ വെച്ചിട്ട് വന്നു, ഹൃദയം വീട്ടിൽ വെച്ചിട്ട് വന്നതാണ്. മരത്തിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഹൃദയം വന്നിട്ട് മരത്തിന്റെ മുഖത്ത് വെച്ചിരിക്കാന്ന് പറഞ്ഞു.
മരത്തിന്റെ മുകളിൽ വെച്ചിരിക്കുക എന്ന് പറഞ്ഞ് എന്താണ് ആ കുരങ്ങൻ തിരിച്ച് കരയിൽ വന്നില്ലേ, അതേപോലെ നമ്മൾക്ക് അങ്ങനത്തെ സാഹചര്യത്തില് ഒരു ഉടക്ക് വരുത്താത്ത രീതിയിൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുക. അതാണ് നമ്മൾ ഈ സംഘത്യാഗത്തില് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ സാധുക്കളുടെ സതോവൃത്തി, അതാണ് 6ാമത്തത്. സാധുക്കളുടെ ചുവടുകൾ പിന്തുടരുക. അതായത് ആചാര്യന്മാരുടെ 6 ഗോസ്വാമിമാര്, ചൈതന്യ മഹാപ്രഭു നിർദ്ദേശം കൊടുത്ത പ്രകാരം 6 ഗോസ്വാമിമാര് വൃന്ദാവനത്തിൽ പോയി. അവരടുത്ത് പറഞ്ഞു കൃഷ്ണന്റെ ലീലകൾ നടന്നത് എവിടൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ അവര് ഇത്രയും ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇന്ന് പോയി വൃന്ദാവനത്തിൽ കാണുന്ന സ്ഥലമൊക്കെ കാണുന്നത് ഈ ഗോസ്വാമിമാരുടെ പ്രവർത്തനമാണ്. അപ്പൊ 24 മണിക്കൂറും എങ്ങനെ ഭഗവാനെ സേവിക്കുക, തന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, ഇതെല്ലാം അത്രയും ആത്മവിശ്വാസത്തോടു കൂടി ചെയ്ത് കാണിച്ചു തന്നതാണ് നമ്മുടെ ഈ ഗുരുക്കന്മാര്, ഗോസ്വാമിമാര്. കൂടാതെ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ ഒരുപാട് ഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ഓരോ ഭക്തന്മാരും എങ്ങനെയാണ് ഭഗവാന് സേവനം ചെയ്തത്, ശ്രീല പ്രഭുപാദർ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, അപ്പൊ ഇതെല്ലാം അപ്പൊ പൂർവ്വ വൈഷ്ണവ ആചാരങ്ങൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഓരോ നിമിഷവും വിദഗ്ധമായി നിറച്ചു വിജയം ഉറപ്പിച്ചു. അപ്പൊ ഈ പൂർവ്വ ആചാര്യന്മാര് ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ട് അവരുടെ കാൽപാദം പിന്തുടരുക. കാൽപാദം പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണ കാണും, നമ്മൾ അവര് ചെയ്യുന്ന അതേപോലെ ചെയ്യുക. അത് സാധ്യമല്ല, അത് ഇമിറ്റേഷൻ ആണ്. ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പൊ പ്രഭുപാദർ ആകെ 2 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളും ഇനി നാളെ മുതൽ 2 മണിക്കൂറേ ഉറങ്ങൂ എന്ന് പറഞ്ഞാൽ നമ്മൾ തളർന്നു വീഴും. നമ്മളത് ഇമിറ്റേഷൻ ആണ്. അവനവന് പറ്റുന്ന കപ്പാസിറ്റി അനുസരിച്ച് അവനവന് പറ്റുന്ന രീതിയിൽ ഈ ഭക്തിയുത സേവനം ചെയ്യാം. അപ്പൊ ഈ ആചാര്യന്മാരും സ്വാമിമാരെല്ലാം നമുക്ക് അവരുടെ ജീവിതം കൊണ്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ 24 മണിക്കൂർ ഭഗവാനെ ചിന്തിക്കാം, ഭഗവാനെ സേവനം ചെയ്യാം. അപ്പൊ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് അവർ ചെയ്ത പോലെ ഭക്തിയുത സേവനം നമ്മൾ ഫോളോ ചെയ്യുക. അപ്പൊ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. ഇപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാരും ചെയ്യേണ്ട ഒന്നാണ് 16 മാല നാമം ജപിക്കുക, പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കുക. അപ്പൊ അത് ഇപ്പോഴും 16 മാല എത്താത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പയ്യെ ഇപ്പൊ 4 മാലയാണെങ്കിൽ 8 മാലയാക്കുക. അങ്ങനെ ഓരോ ദിവസം ഓരോ പയ്യെ നമുക്ക് പറ്റുന്ന രീതിയിൽ ആ എണ്ണം ഉയർത്തിക്കൊണ്ടുവരിക. അപ്പൊ അതാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ഒരു കലിയുഗത്തില് നമുക്ക് ഭക്തി, കാരണം നമുക്ക് ചുറ്റും ഭൗതികവാദികളാണ് ചുറ്റും ഉള്ളത്. അവരുടെ ഇടയിൽ നമുക്ക് ഭക്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ 4 യമനിയമങ്ങളും 16 മാലയും തീർച്ചയായിട്ടും നമ്മൾ ചൊല്ലേണ്ടതാണ്, നാമം ജപിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഭക്തിയിൽ കൂടുതൽ മുന്നേറാം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്താണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. ആദ്യത്തെ ചോദ്യം, സംസ്കൃതത്തിലോ മലയാളത്തിലോ ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ പട്ടികപ്പെടുത്തുക. ഹാൻഡ് റൈസ് ചെയ്യാമോ? എന്താണ് 9 കാര്യങ്ങൾ? ഭക്തിയുത സേവനത്തിന്റെ 9 കാര്യങ്ങൾ. വത്സല മാതാജി, വിജയകുമാരി മാതാജി, സാവിത്രി മാതാജി അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? നമ്മളെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്തവരുണ്ടോ? ശാരദ മാതാജി, ഇന്ദിര മാതാജി, സതീദേവി മാതാജി, സൗമ്യ മാതാജി. ഹരേ കൃഷ്ണ. സൗമ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. അതല്ല മാതാജി, ഭക്തിയുത സേവനത്തില് 9 തരം ഭക്തിയുത സേവനം. മാതാജി ഇപ്പൊ പറഞ്ഞത് നമ്മൾ ഭക്തിയിലെ സ്റ്റെപ്സ് ആണ്. ഭക്തിയിൽ ഞാൻ ഈ ചോദ്യം ഭക്തിയുത സേവനത്തിന് 9 പ്രക്രിയ, പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞ 9 ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ആത്മനിവേദനം. ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. ആത്മനിവേദനം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അവശ്യ രക്ഷിപേ കൃഷ്ണ, ഇതിന്റെ അർത്ഥം എന്താണ്? അവശ്യ രക്ഷിപേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി, പറഞ്ഞോളൂ.
എനിക്ക് ഇത്ര നെറ്റ് എന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു മാതാജി. അതുകൊണ്ട് എനിക്ക് പകുതി ക്ലാസ് കേൾക്കാൻ പറ്റിയില്ല. 9 ഭക്തിയുത സേവനം അല്ലേ ചോദിച്ചേ? ഓക്കെ ഓക്കെ. അതല്ല മാതാജി, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അവശ്യ ആണോ? രക്ഷ. എനിക്ക് കേൾക്കാനേ പറ്റിയില്ല കേട്ടോ. അത് നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പൊ കുഴപ്പമില്ല ഇടയ്ക്കിടയ്ക്ക് മാതാജി. കേൾക്കണ്ടായിരുള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം മാതാജി. യൂട്യൂബിലൊക്കെ നോക്കിയാലും മതി മാതാജി. ഹരേ കൃഷ്ണ. അവശ്യ രക്ഷിപ്പേ കൃഷ്ണ എന്താണ്? വത്സല മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ ഏത് ആപത്തുനിന്നും ഭഗവാൻ നമ്മളെ രക്ഷിക്കണം. എല്ലാ ആപത്തും നമ്മളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിച്ചിരിക്കും. അതെ, അതാണ് അവശ്യ രക്ഷിപ്പേ കൃഷ്ണ. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളത്. തത്തത് കർമ്മ പ്രവർത്തനത്തിന്റെ 2 വശങ്ങളെ കുറിച്ച് പറയുക. എന്തൊക്കെയാണ് തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറയുമ്പോൾ നമ്മൾ 2 വശങ്ങളുണ്ട്. ശാരദ മാതാജി പറഞ്ഞോളൂ മാതാജി. യമം നിയമം മാതാജി. ഹരി പോലെ. അപ്പൊ യമം എന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ. നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ യമം എന്ന് പറഞ്ഞാൽ നമ്മള് 4 കാര്യങ്ങൾ. പരസ്ത്രീ പുരുഷ ബന്ധം, ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്, പിന്നെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല, ചൂതുകളി പാടില്ല. ഇതാണ് 4 യമം. നിയമം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം ചെയ്യുക, 16 മാല നാമം ജപിക്കുക. ഇതാണ് നിയമം. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ 3ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,